ഫംഗ്ഷനൊക്കെ ഇടയ്ക്ക് വരുമ്പോഴത്തേക്കും ഇഷ്ടംപോലെ പറിച്ചു കഴിഞ്ഞാലോ. പ്ലം പോലത്തെ ഇത് പച്ചയല്ലേ? ആ പിഞ്ചാ കേടായിരുന്നു. അതുകൊണ്ട് വെട്ടിക്കളഞ്ഞതാണോ അത്? ആപ്പിൾ. ആ ഇത് ആപ്പിളിന്റെ പൂ ഇങ്ങനെയാണ്. മുട്ടല്ലേ അതോ കായായോ? മുട്ട മുട്ട. പഴുത്തത് പഴുക്കാത്ത അങ്ങനെയൊക്കെ ഉണ്ടോ? അതെ പഴുത്തായിട്ടാ നിൽക്കുന്നില്ല. അല്ലാതെ ചുമ്മാ കഴിക്കും. ജ്യൂസൊക്കെ ഭയങ്കര പൊടിയാണ്. മാത്രമായിട്ട് ഇത് രണ്ടും കൂടെ ഒരുമിച്ച് കഴിക്കും. ഒരു കുട്ടി ആ അല്ലെ കഴിക്കാൻ പറ്റുമായിരുന്നോ? ആണോ കഴിക്കാൻ ഇവിടെ കാണാൻ പറ്റുമോ? നേരത്തെ ആ പാമ്പ് പോലെ അത് പോംഗ്രാനൈറ്റ്.